തീറ്റയും കുടിയല്ലാതെ ഒരു പണിയില്ലേ നിങ്ങൾക്ക് ആ തങ്ങന്റെ വീട് വരെ പോയി നോക്കിയാൽ തന്നെ അവന്റെ പെണ്ണുപിള്ളി അവിടെ കാണും. എഴുന്നേറ്റ് പോടാ. നിങ്ങളുടെ പണിസ്ഥലം അവിടെ പിന്നെ നടക്കണം കൊറേ ദൂരം കൂടെ. അയാള് വരട്ടെന്ന് ഒരു പണി പറഞ്ഞുറപ്പിക്കാന്നുള്ളത് അതാണങ്ങളായിട്ട് വന്നു. ശരിയാനേട്ടാ, നമുക്ക് അവിടെ വരെ പോയി നോക്കിയാലോ? ഒരു കുഴിക്ക് എത്ര രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പണി അങ്ങോട്ട് തുടങ്ങാൻ സമയങ്ങളുണ്ടല്ലോ. നീ പോടാ നാറി. പെണ്ണുങ്ങൾ മാത്രമുള്ളടത്തേക്ക് ഞാനില്ല. നിനക്ക് പോയാലോ? അവിടെ കാലില വെച്ച് അമക്കുവോ? ഞാനെന്തായാലും അവിടം വരെ ഒന്ന് പോയിട്ട് വരാം. ചേച്ചി, നമ്മുടെ ഷാപ്പുകാരന്റെ ശരിക്കുള്ള പേരെന്തായിരുന്നു?